ഞങ്ങൾ ഇന്ന് നടക്കാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. വഴിയുടെ സൈഡിലൊക്കെ മരങ്ങൾ ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്നു. ആദ്യം വിചാരിച്ചത് ഇത് കത്തി കൊണ്ടൊക്കെ മുറിച്ചിട്ടതാണെന്നാണ്. എന്നാൽ ഇത് അങ്ങനെയല്ല. ബീവർ എന്നൊരു ജീവിയുണ്ട്. നമ്മുടെ നാട്ടിൽ പെരിച്ചാഴിയുടെയൊക്കെ പോലെ ഇരിക്കുന്നത്. ആ ജീവി കാർന്ന് ഇത് തിന്നുന്നതാണിത്. പറഞ്ഞാൽ പെട്ടെന്നൊന്നും വിശ്വസിക്കില്ല. ഇതെന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ മേളിൽ കൊടുത്തിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ജീവിയാണ് കാർന്ന് തിന്നുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും ഉണ്ടാകുന്നതല്ല. ഇത് കുറച്ച് ദിവസങ്ങളെടുത്ത് മുറിച്ചിടുന്നതായിരിക്കാം. ഇങ്ങനെ കണ്ടോ പകുതി കാർന്ന് നിന്നിട്ട് ആ മരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ നെറ്റ് കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞ് നമ്മൾ കത്തി കൊണ്ട് മുറിച്ചിട്ട പോലെ വെട്ടുകത്തികൾ കൊണ്ട്. എന്തായാലും ഈ കാഴ്ച കാണാത്തവർക്ക് ഒരു അത്ഭുതം തന്നെയായിരിക്കും. ഇത് കണ്ടവരൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ഇതാ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവമൊക്കെ അറിയുന്നത്. ഈ ഒരു ജീവി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. എന്തായാലും ഒരു അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്.